Last warning for you. Come on! പബ്ലിക് പ്രോസിക്യൂട്ടർ അനിയൻ മുമ്പൊരിക്കലൊരു ചരക്കിനെ കൊണ്ട് പോയപ്പോ നീ എങ്ങനെ ഉടക്കിയത്? നേരം വെളുത്തോട്ടെ, നിന്റെ കുടിയാൻ നിർത്തുന്നുണ്ട്. രാജീവ്, thank you.
ചന്ദ്രന്റെ ഉടുപ്പാ ആ മനുഷ്യൻ ജയിൽ ചാടി നേരെ വന്നത് ഈ വീട്ടിലേക്കാ സുരേ നീ എന്തായി പറയുന്നത് സത്യമാണ് ഞാൻ പറയുന്നത് സുദേട്ടനെ നേരിൽ കണ്ട് കല്യാണം മുടക്കരുതെന്ന് അപേക്ഷിക്കാനാണ് ചന്ദ്രൻ ഇവിടെ വന്നത് ആ മനുഷ്യൻ ഈ വീട്ടിൽ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് രേണുകയുടെ ഫോൺ വന്നത് മറ്റാരുമാണ് ഓവർബ്രിഡ്ജിന് അടുത്ത് വെച്ച് വിനോദിനിയും രേണുവിനെയും കൊല ചെയ്തത് സുദേട്ടനും പോലീസുകാരും വന്നു കയറിയപ്പോ ചന്ദ്രൻ ഈ വീട്ടിലുണ്ടായിരുന്നു എന്നിട്ട് ഇതുവരെ നീ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ അപ്പോഴത്തെ ആവേശത്തിന് ആ നിരപരാധിയെ സുദേട്ടൻ തന്നെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചേനെ ഒരിക്കലുമില്ല എന്നിപ്പോഴല്ലേ പറയുന്നത് ആ സംഭവം നടന്ന ദിവസം മുതൽ സത്യം മനസ്സിലാക്കാനുള്ള ക്ഷമയേക്കാൾ ചന്ദ്രനെ ശിക്ഷിപ്പിക്കാനുള്ള വ്യഗ്രതയല്ലേ സുദേട്ടന് മനസ്സിലുണ്ടായിരുന്നത് ശരിയാണ് സുലോചന ഞാൻ വളരെ ദൂരം വഴിമാറി സഞ്ചരിച്ചു പോയി സാരമില്ല ചേട്ടാ സത്യത്തെ എവിടെ മറച്ചു വെച്ചാലും അത് അഗ്നിയെപ്പോലെ ആളിക്കത്തി പുറത്തു വരുമെന്നുള്ളതിന് തെളിവാണ് ഈ ഉടുപ്പ് ചന്ദ്രനല്ല രേണുവിനെയും വിനോദിനെയും കൊല ചെയ്തതെന്ന് ഏത് കോടതിയിൽ വേണമെങ്കിലും ഞാൻ വന്ന് പറയാം വേണ്ട നീ കോടതിയിലേക്ക് വരികയല്ല ആദ്യം ചെയ്യേണ്ടത് ഈ കേസ് വാദിക്കാൻ വേണ്ടി ഞാൻ പോകാതിരിക്കുകയാണ് വേണ്ടത് ചന്ദ്രൻ നിരപരാധിയാണെന്നോ അതെ ഈ കേസിൽ അവൻ നിരപരാധിയാണ് അപ്പോ എന്റെ പെങ്ങളും വിനോദും സ്വയം വെടിവെച്ച് മരിച്ചതാണോ വിനോദിന് വേറെയും ശത്രുക്കൾ ഉണ്ടായിക്കൂടുന്നില്ലേ മോഹൻ എന്റെ അന്വേഷണത്തിൽ ആകെയുള്ള ഒരേ ഒരു ശത്രു അവ മാത്രമാണ് ഇല്ല മോഹൻ നിങ്ങളെപ്പോലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിഴലുകളെ കണ്ട് രൂപം നിർണയിക്കുന്നവരാണ് അതുകൊണ്ടാണ് പലപ്പോഴും നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നത് മനസാക്ഷിയെ പണയം വെച്ചുകൊണ്ട് ഈ കേസ് വാദിക്കാൻ എന്നെ കൊണ്ടാവില്ല അവനെ തൂക്കുപുരത്തിൽ ഏറ്റാതെ വിശ്രമമില്ല എന്ന് പറഞ്ഞത് നിങ്ങളല്ലേ അതെ പക്ഷേ സാഹചര്യ തെളിവുകൾ സത്യത്തിനെതിരായതുകൊണ്ടാണ് ഞാൻ പിന്മാറുന്നത് അപ്പോ നിങ്ങൾ ഈ കേസ് വാദിക്കില്ല ഇല്ല ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊന്നാണ് സുലോചന എന്ന് പറയുന്ന ഒരു ഭാര്യയുടെ സാമർത്ഥ്യം അവൾ ജീവിച്ചിരിക്കുമെങ്കിൽ ആ വിവാഹം നടത്തുമെന്ന് ശപഥം ചെയ്തതായി എനിക്കറിയാം അത് നിറവേറ്റാനാണ് LLB ക്കാരനായ നിന്നെ ഗൗനിട്ട പെങ്കൊന്തനാക്കിയത് ഇവിടെ വെച്ച് ഞാനതിന് മറുപടി പറയുന്നത് ശരിയല്ല ഗുഡ് മോർണിംഗ് സർ ഗുഡ് മോർണിംഗ് എന്താ ഇവിടെ എനിക്ക് ചന്ദ്രനെ ഒന്ന് കാണാൻ അനുവാദം തരണം കണ്ടിട്ട് പോക്കോളൂ ശരി കോൺസ്റ്റബിൾ കൂടെ ചെല്ലു ചന്ദ്രേട്ട എന്തിനാ എന്നെ കാണാൻ വന്നത് ചന്ദ്രേട്ട നിരപരാധിയാണെന്നുള്ള സത്യം എന്റെ ഭർത്താവിന് ബോധ്യപ്പെട്ടു അദ്ദേഹം നിങ്ങൾക്കെതിരായി വാദിക്കാൻ വേണ്ടി ഒരിക്കലും കോടതിയിൽ വരില്ല എന്നെ ശിക്ഷിക്കോ വിട്ടയക്കോ ചെയ്തോട്ടെ പക്ഷേ എന്റെ മനസ്സ് തിളയ്ക്കുന്നത് യഥാർത്ഥ കുറ്റവാളിയെ കണ്ടുപിടിക്കാനാണ് അതും നടക്കുമെന്ന് തന്നെ വിശ്വസിക്കാം ചന്ദ്രേട്ടന് വേണ്ടി കഴിവുള്ള ഒരു അഡ്വക്കേറ്റിനെ ഞാൻ ഇന്ന് തന്നെ ഏർപ്പാട് ചെയ്യും എനിക്ക് വേണ്ടി എന്തിനാ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുന്നത് ഞാൻ ചെയ്യുന്നതെല്ലാം എന്റെ കുടുംബത്തിന് വേണ്ടിയാണ് സുദേട്ടൻ കോടതിയിൽ കൊടുങ്കാറ്റ് ഉയർത്തുന്ന വക്കീലാണ് അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് പാവപ്പെട്ട നിങ്ങളുടെ കുടുംബം തകർന്നാൽ അതിന്റെ ശാപമേൽക്കുന്നത് എന്റെ കുഞ്ഞിനായിരിക്കും ചന്ദ്രേട്ടനെ കോടതിയിൽ കൊണ്ടുപോകുന്നതിന് മുൻപ് ഞാൻ വക്കീലിനെ കൊണ്ടുവരാം വരട്ടെ സർ ഹരിസസിന്റെ വേദന അയ്യോ ഗുരുവായൂരപ്പാ ആ കേസ് കിട്ട് കാണുന്നില്ലല്ലോ ഇതാ വരുന്നേ ആ പഴയ പേപ്പർ തൂക്കി വിറ്റ കൂട്ടത്തിൽ കേസ് കിട്ടും പോയെന്നാ തോന്നുന്നത് എന്റെ കൃഷ്ണ പാഞ്ചാലിക്ക് വസ്ത്രം കൊടുത്ത പോലെ ശങ്കരന്താരുടെ കേസ് കിട്ടിഞ്ഞു തായേ എന്തൊരു ചൂട് എരപ്പാളി സ്വന്തം വീടാന്ന് വിചാരിച്ചോ തോന്നിയാൽ കാണിക്കാൻ ചോദിക്കാൻ പറയൊന്നും വേണ്ട വക്കീൽ സാർ അവിടെ അകത്തുണ്ട് അകത്തുണ്ടോ വക്കീൽ സാറേ ഹലോ ഹൗ ആർ യു ഗുഡ് മോർണിംഗ് സാറിനെ തന്റെ അദ്ദേഹം കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞു ഞാൻ കേസ് വിട്ടല്ലോ പിന്നെന്തിനാ വരുന്നത് ഐ ഡോണ്ട് നോ അത്യാവശ്യമാണെന്ന് പറഞ്ഞു
ചക്രധാരെ, ഞാനിപ്പോ വന്നേക്കാം. ഞാനൊന്ന് ആശുപത്രി പൊക്കോട്ടോ. നാളെ പോടോ. നീയും പൊക്കോ. ഹർഷസ് ഒക്കെ മാറിയോ? ക്യാൻസർ ആയിട്ട് മാറുമല്ലോ. ഇങ്ങനെ ഒരു കരിമന്തി. മിസ്റ്റർ സുധാകരനെ ഞാൻ വിളിപ്പിച്ചത് കേസ് വാദിക്കാനല്ല, ഒരു സംശയം തീർക്കാനാ. എന്താ സംശയം? ആ ചന്ദ്രൻ നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയത് ഒരു പക്ഷേ കൊല നടത്തിയതിന് ശേഷമാണോന്ന് ആർക്കറിയാം? ഒരിക്കലുമല്ല. സംഭവം നടക്കുന്നതിന് മുൻപ് തന്നെ ചന്ദ്രൻ എന്റെ വീട്ടിലെത്തിയെന്നതിന് വ്യക്തമായ തെളിവുകളുണ്ട്. നിങ്ങളുടെ ഭാര്യ പറഞ്ഞ തെളിവുകളല്ലേ? അതെ. ആ ഭാര്യ മുമ്പ് ചന്ദ്രന്റെ കയ്യിലായിരുന്നു എന്നുള്ളതിന് വല്ല തെളിവുണ്ടോ? അമ്മി, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ അവനെ നിരപരാധിയാക്കാൻ പാടുപെടുന്നത് എന്തിനാണെന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടോ? ഏത് പെണ്ണിനും ആദ്യം ബന്ധപ്പെടുന്ന പുരുഷനോട് അല്പം താല്പര്യം കൂടും. സുധാകരൻ വിഷമിക്കണ്ട, ഞങ്ങൾ ഇത് ആരോടും പറയില്ല. ഈ ഫോട്ടോ നിങ്ങൾ തന്നെ വെച്ചോ. അവളുടെ വാക്ക് കേട്ടുകൊണ്ട് നിങ്ങൾ കേസ് വാദിക്കലും തീരുമാനിച്ചുകൊണ്ടാണ് ഈ സത്യം നിങ്ങളെ ബോധ്യപ്പെടുത്തിയത്? ഇല്ല സാർ, നിങ്ങളുടെ കേസ് ഞാൻ തന്നെ വാദിക്കും. താങ്ക് യു, താങ്ക് യു വെരി മച്ച്. ഹലോ, മിസ്റ്റർ സുധാകരൻ അല്ലേ? യെസ്, സുധാകരൻ സ്പീക്കിംഗ്. ഗുഡ് മോർണിംഗ്, ഞാൻ അഡ്വക്കേറ്റ് ബാലേന്ദ്രൻ. പിന്നെ നിങ്ങളുടെ മിസ്സസ് ഇവിടെ വന്ന് എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്ത് കാര്യം? ആ ലോക്കപ്പിൽ കിടക്കുന്ന പ്രതിക്ക് വേണ്ടി ഞാൻ ഹാജരാകണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. നാം തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ നിങ്ങളോട് ചോദിച്ചിട്ട് ഒരു തീരുമാനമെടുക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ ഹാജരായിക്കൊള്ളൂ. പ്രോസിക്യൂഷൻ ഭാഗത്ത് നിന്ന് മിസ്റ്റർ സുധാകരൻ ഒഴിഞ്ഞു മാറിയെന്ന് നിങ്ങളുടെ വൈഫ് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ കേസ് എടുക്കാമെന്ന് തീരുമാനിച്ചത്. ഞാൻ തന്നെയാണ് വാദിക്കുന്നത്. അവൾ അവന് വേണ്ടി വക്കീലിനെ ഏർപ്പാട് ചെയ്യാൻ പോയിരിക്കുന്നത്.